ഇപ്പോൾ ഈ കാണുന്ന മോഡൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്കൊരു സ്ട്രിപ്പ് എടുക്കാം. നമ്മളിവിടെ ഉപയോഗിക്കുന്ന മെറ്റാലിക് സ്ട്രിപ്പാണ്. അതിനുശേഷം നമ്മളത് ഒരു ക്രിബ്ബറിൽ വെച്ചാണ് നമ്മളത് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനിടയ്ക്ക് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കറക്കുക. ഇപ്പോൾ ഡിസൈൻ ചെയ്ത ഒരു സ്ട്രിപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനെ നമ്മൾ നീഡിൽ വെച്ച് ചുറ്റിയെടുക്കുക. ഇനി അതിനെ നമുക്ക് ഗം വെച്ച് ഒട്ടിക്കാം. അതിൻ്റെ എൻ്റെ ഇനി അതിൻ്റെ ഒരു സൈഡിൽ ഗം വെച്ചിട്ട് അവിടെ ഒരു സ്റ്റഡ് ഉറപ്പിക്കും. മറു സൈഡിൽ നമുക്ക് ഒരു സ്റ്റോണും ഗം വെക്കുക. അതിനുശേഷം ഗമ്മിലേക്ക് ഒരു സ്റ്റോണും കൂടി മൊത്തമായിട്ട് പശ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അത് വിട്ടു പോകാതിരിക്കാൻ, നമ്മൾ ചുറ്റിയ ഇതെല്ലാം വിട്ടു പോകാതിരിക്കാൻ നല്ലതാണ്. ഇത് നമ്മളൊരു സ്റ്റോണും വെച്ചു. കൂടുതൽ ഏത് ഡിസൈനിൽ വേണേലും നമുക്ക് തയ്യാർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആ ഒരു മോഡൽ റെഡിയായി.